ഡ്രൈവർ ഉണ്ട് അല്ലേ? ഡ്രൈവർ സേഫ്റ്റി ഓഫീസറാണ്. ആ, ഗവൺമെന്റ് അല്ലേ? ഇത് ഓട്ടോമാറ്റിക്കലാണ്, ഇത് കംപ്ലീറ്റ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ടാക്സിയിൽ കയറണം. അതും സാധാ ടാക്സി ഒന്നുമല്ല, ഇതാണ് നമ്മുടെ റോബോ ടാക്സി. ടാക്സി വന്നിട്ടുണ്ട്. ഇത് അബുദാബിയിൽ സാദിയാത്ത് ഐലൻഡിലും യാസ് ഐലൻഡിലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഗവൺമെന്റിന്റെ റൂളാണ്, ഒരു സേഫ്റ്റി ഓഫീസർ വേണമെന്നുള്ളത്. അപ്പോൾ ആളവിടെ ഇരിക്കും, പക്ഷെ എല്ലാം ഓട്ടോമാറ്റിക്കാണ് വർക്ക് ചെയ്യണം എല്ലാം. ഇതിനു വേണ്ടി നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് പോകേണ്ട സ്ഥലം നമ്മൾ ചൂസ് ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ പ്ലേസിൽ വീട്ടിലെത്തും. സ്പീഡിന്റെ ഇതെന്ന് പറയണത് അത് റോഡിൽ വെച്ചേക്കണ സ്പീഡ് ലിമിറ്റ് ഉണ്ടല്ലോ, പ്രകാരമാണ് പോണത്. 110 വരെ പോകുന്ന നമ്മളെന്നെ അടക്കണോട്ടാ, തന്നെ അടയൂല.